നമസ്കാരം. പ്ലസ് ടു വിദ്യാർത്ഥിനിയായ മകൾ ഗർഭിണിയായതറിഞ്ഞ് മാതാപിതാക്കൾ ജീവനൊടുക്കി. അച്ഛനമ്മമാരെ മരിച്ച നിലയിൽ കണ്ട മകളും ആത്മഹത്യ ചെയ്തു. മകളെ പീഡിപ്പിച്ച യുവാവിനെതിരെ ശനിയാഴ്ച മാതാപിതാക്കൾ പരാതി നൽകിയിരുന്നു. തുടർന്ന് അന്ന് രാത്രിയോടെ ഇവർ ജീവനൊടുക്കുകയായിരുന്നു. മാതാപിതാക്കൾ ആത്മഹത്യ ചെയ്തതറിഞ്ഞ പെൺകുട്ടിയും ജീവനൊടുക്കി. പെൺകുട്ടിയെ പീഡിപ്പിച്ച ജിഷ്ണുദാസിനെ പോലീസ് ശനിയാഴ്ച അറസ്റ്റ് ചെയ്തിരുന്നു. പോക്സോ നിയമപ്രകാരമാണ് ജിഷ്ണുവിനെതിരെ കേസെടുത്തത്. 17-കാരിയായ പെൺകുട്ടിക്ക് ശാരീരികാസ്വസ്ഥമുണ്ടായതിനെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് 1.5 മാസം ഗർഭിണിയാണെന്ന് കണ്ടെത്തിയത്. മാതാപിതാക്കൾ പരാതി നൽകിയതോടെ വെള്ളൂർ പോലീസ് ജിഷ്ണുദാസിനെ കസ്റ്റഡിയിലെടുത്തു. ഇതിനുശേഷം രാത്രിയാണ് വീട്ടിലെ കിടപ്പുമുറിയിൽ പെൺകുട്ടിയുടെ അച്ഛനും അമ്മയും തൂങ്ങി മരിച്ചത്. രാവിലെ ഉറക്കമുണർന്ന പെൺകുട്ടി മാതാപിതാക്കളെ കിടപ്പുമുറിയിൽ ഷാളിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടു. തുടർന്ന് പെൺകുട്ടി പിറവത്ത് താമസിക്കുന്ന സഹോദരിയെ വിളിച്ച് വിവരം അറിയിച്ച ശേഷം ജീവനൊടുക്കുകയായിരുന്നു. സംഭവം അറിഞ്ഞ് പോലീസുകാരും നാട്ടുകാരും വീട്ടിലെത്തിയപ്പോൾ വിദ്യാർത്ഥിനിയെ മാതാപിതാക്കളെയും വീട്ടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. വീടിന്റെ വാതിൽ അകത്തു നിന്ന് കുറ്റിയിട്ട നിലയിലായിരുന്നു. കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം നടത്തി. പെൺകുട്ടി പഠിച്ചിരുന്ന സ്കൂളിലെ മുൻ വിദ്യാർത്ഥിയാണ് പിടിയിലായ ജിഷ്ണുദാസ്. പെൺകുട്ടിയെ വീട്ടിൽ വെച്ച് ഒട്ടേറെ തവണ പീഡിപ്പിച്ചതായി ജിഷ്ണുദാസ് പോലീസിനോട് വെളിപ്പെടുത്തി. പെൺകുട്ടി ഗർഭിണിയാണെന്ന് അറിഞ്ഞ് ഗർഭം അലസിപ്പിക്കാനുള്ള മരുന്ന് നൽകി. ഈ വിവരമറിയാതെയാണ് മാതാപിതാക്കൾ പെൺകുട്ടിയെ ശാരീരികാസ്വസ്ഥതയെ തുടർന്ന് ആശുപത്രിയിൽ കൊണ്ടുപോയത്. ന്യൂസ് ഡെസ്ക്, വിഷൻ ഇന്ത്യ, മൊബൈൽ ടിവി. Subscribe to my channel and also press this bell icon.